Hare Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Hare Rama, Rama Rama, Hare Hare, Hare Krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാം മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരൂൻ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്യതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാന്യതാം ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപിക കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനേ നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാമദായ നഗരഗ്രാമതാരിണേ നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപൃഷ്ഠായ ഭൂതലേ ശ്രീമദേ ഭക്തി വേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത, ജയ ജയ രാധാ കൃഷ്ണ സ്വരൂപ ജയ ജയ ഭാഗവത ദേവാ ജയ ജയ ഭാഗവത. നിഗമകൽപതരോർഗളിതം ഫലം സുഖമുഖാദമൃതദ്രവ സംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുക. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം നൈവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം. യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം ശ്രീഗുരും ദീനതാരിണം. കേൾക്കണില്ല മാതാജി, എന്നിട്ടും കേൾക്കുന്നില്ലല്ലോ മാതാജി.
കേൾക്കുന്നില്ല. ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. പഞ്ചതത്വാത്മകം കൃഷ്ണം ഭക്തരൂപസ്വരൂപകം ഭക്താവതാരം ഭക്താഖ്യം നമാമി ഭക്തശക്തിയം. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ കേൾക്കണില്ലേ? ഇപ്പൊ കേൾക്കുന്നുണ്ട് ഇപ്പൊ മാതാജി. കേൾക്കുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ വിവർത്തനം വിവർത്തനം വായിച്ചു തീർന്നു മാതാജി. ഭാവാർത്ഥം 1143 പേജ്. ഭാവാർത്ഥം: ലോകത്തിന്റെ മനോഹാരിതയും സമ്പത്തും വർദ്ധിക്കുന്നത് മനുഷ്യ നിർമ്മിത പദ്ധതികളാലല്ല, മറിച്ച് ഭഗവത് അനുഗ്രഹത്താലാണ്. കൃഷ്ണ ഭഗവാൻ ഈ ഭൂലോകത്തിൽ സന്നിഹിതനായിരുന്നു. അതാണോ? അതിന്റെ ലാസ്റ്റ് മാതാജി അത് ഇച്ചിരൂടെ ഇങ്ങോട്ട് എടുത്തായിരുന്നു, കുറച്ചുകൂടെ വായിച്ചാൽ. ഭഗവാനിൽ നിന്നും ബന്ധമറ്റ യാതൊന്നും ഈ ലോകത്തിലില്ല. അവിടെയാണോ? 2-3 സെന്റൻസ് കൂടെ ഉള്ളു മാതാജി അതിനകത്ത്. അതായത് നമ്മള് പറഞ്ഞ ശ്രവണം, കീർത്തനം, സ്മരണം ാണ് അവിടെ നിന്ന് പോയത്. അതായത് നവവിധ ഭക്തികള് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലെ. ശ്രവണം, കീർത്തനം, സ്മരണം തുടങ്ങിയ ഭഗവത് ഭക്തിയുത സേവനങ്ങളിൽ നാം ആസക്തരാണെങ്കിൽ സർവവ്യാപിയായ ഭഗവാൻ സദാ നമ്മോടൊപ്പം സന്നിഹിതരായിരിക്കും. അപ്പൊ നമ്മളെപ്പോഴും ജപിക്കണം, ഭഗവാനെ കുറിച്ച് കേൾക്കണം, ഭഗവാന്റെ ലീലകളെ കുറിച്ച് അറിയണം, ഭഗവാന്റെ ലീലകൾ അടങ്ങിയ കൃതികളൊക്കെ വായിക്കണം, അതെല്ലാം ചർച്ച ചെയ്യണം. അങ്ങനെ ഭഗവത് ഭക്തിയുത സേവനങ്ങളിൽ നാം ആസക്തരാണെങ്കിൽ സർവവ്യാപിയായ ഭഗവാൻ സദാ നമ്മോടൊപ്പം സന്നിഹിതനായിരിക്കും. ഭഗവാനിൽ നിന്നും ബന്ധമറ്റ യാതൊന്നും ഈ ലോകത്തിലില്ല. എല്ലാം ഭഗവാനോട് കണക്റ്റഡ് ആയിട്ടുള്ളതാണ്. ഈ ബന്ധത്തിന്റെ സ്രോതസ് കണ്ടെത്തിയ പ്രകാരം അപരാധമുക്തമായ സേവനത്തിലൂടെ ഭഗവാനുമായി ബന്ധത്തിലായിരിക്കുക എന്നതാണ് നാം അറിഞ്ഞിരിക്കേണ്ട ഒരേ കാര്യം. ഭഗവാന്റെ അതീന്ദ്രിയ ശബ്ദ പ്രതിരൂപത്തിലൂടെ നമുക്ക് ഭഗവാനുമായി ബന്ധത്തിൽ ഏർപ്പെടാൻ സാധ്യമാകുന്നു. അതായത് നാമജപത്തിലൂടെ നമുക്ക് ഫോണിൽ കൂടെ ഡയൽ ചെയ്ത് നമ്മൾ അകലെയുള്ള ഒരാളുമായിട്ട് സംസാരിക്കുന്നത് പോലെയാണ് ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം ഉണ്ടാവുന്നത് ജപത്തിലൂടെ. ഭഗവാന്റെ ദിവ്യനാമവും ഭഗവാനും അഭിന്നമാണ്. മായ ഭഗവത് നാമജപത്തിലൂടെ അപരാധമുക്തമായിരിക്കും. അതെ, ഭഗവത് നാമജപത്തിലൂടെ ഒരുവന് തന്റെ മുന്നിലുള്ള ഭഗവത് സാന്നിധ്യത്തെ സാക്ഷാത്കരിക്കുവാൻ കഴിയും. റേഡിയോ ശബ്ദതരംഗങ്ങളാൽ പോലും നമുക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ സാന്നിധ്യത്തെ ഭാഗികമായി സാക്ഷാത്കരിക്കാൻ കഴിയുന്നു. അത് നമുക്ക് ഭാഗികമായി കഴിയുള്ളൂ. അതുപോലെ അതീന്ദ്രിയ ശബ്ദത്തെ കീർത്തിക്കുക വഴി ഭഗവത് സാന്നിധ്യം വാസ്തവത്തിൽ നമുക്ക് അനുഭവിച്ചറിയാൻ നമുക്ക് കഴിയും. ഈ യുഗത്തിൽ സർവ്വതും കലിയുഗ മാലിന്യങ്ങളാൽ കളങ്കിതമായിരിക്കുമ്പോൾ ഭഗവാന്റെ ദിവ്യനാമജപത്താൽ നമുക്ക് തൽക്ഷണം എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും മുക്തരായി ക്രമേണ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാനും അപ്രകാരം സ്വഗേഹമായ ഭഗവത് ധാമത്തിലേക്ക് മടങ്ങി ചെല്ലാനും സാധ്യമാണെന്ന് ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിരിക്കുന്നു. അപ്പൊ ഇതെല്ലാം ശാസ്ത്രങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. നാമജപത്തിലൂടെ നമുക്ക് നമ്മുടെ മാലിന്യങ്ങൾ മാറി അതീന്ദ്രിയ അവസ്ഥയിലേക്ക് ഉയരാനും അപ്രകാരം ഭഗവാന്റെ ധാമത്തിലേക്ക് എത്തിച്ചേരാനും സാധിക്കും. ഇതേ വിഷയത്തെ ശ്രീ ചൈതന്യ മഹാപ്രഭുവും പ്രചാരം ചെയ്തു. ഇത് ജനങ്ങളിൽ എത്തിക്കാറാണ് കലിയുഗത്തിൽ ആരവതരിച്ചത്? ഭഗവാൻ സ്വയം ചൈതന്യ മഹാപ്രഭുവിന്റെ രൂപത്തിൽ അവതരിച്ചു, നാമസങ്കീർത്തനം പ്രചരിപ്പിച്ചു. അപരാധമുക്തമായി ഭഗവാന്റെ ദിവ്യനാമം ജപിക്കുവാൻ ജപം ചെയ്യുന്നവർ ഭഗവാനോളം തന്നെ മംഗളദായകരാണ്. അത്തരം പരിശുദ്ധ ഭക്തരുടെ ലോകമെമ്പാടുമുള്ള പര്യടനത്തിന് പ്രശ്ന സങ്കീർണമായ ഈ ലോകത്തിന്റെ മുഖച്ഛായ തന്നെ ഉടനെ മാറ്റിമറിക്കാൻ സാധിക്കും. അങ്ങനെ അപ്പൊ നമ്മള് ആ ഭഗവാനുമായൊരു കണക്ഷൻ ആകുന്നതോടുകൂടി, ഈ നാമജപം കൂടുന്നതോടുകൂടി നമ്മുടെ കുറ്റവാസനകളായാലും
ദേഷ്യായാലും എല്ലാം അങ്ങ് കുറയും. അപ്പൊ പ്രശ്ന സങ്കീർണമായി ലോകത്തിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാൻ കഴിയും. നമ്മളോട് വല്ലവരും ദേഷ്യപ്പെട്ടാലും നമ്മള് പെട്ടെന്ന് അതിനൊന്നും ചാടിക്കയറാതെ കുറച്ചൊന്ന് ആലോചിച്ച് വരുന്നത് പോലെ വരട്ടെ, എല്ലാം ഭഗവാന്റെ ഇച്ഛ, അങ്ങനെ വിചാരിച്ചുകൊണ്ട് മനസ്സിനെ ഒന്ന് സ്ഥിതപ്രജ്ഞനാക്കാൻ സാധിക്കും. ഭഗവാന്റെ ദിവ്യനാമ സങ്കീർത്തനത്തിന്റെ പ്രചാരണത്തിലൂടെ മാത്രമേ കലിയുഗത്തിന്റെ എല്ലാ ഫലങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാൻ കഴിയൂ. ശ്ലോകം 34. യോ വൈ മമാതിപരമാസുരവംശരാജ്ഞാമക്ഷൗഹിണീ ശതമപാനുദാത്മതന്ത്ര ത്വാം ദുസ്തമൂന പദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യമഭിദ്രഭംഗം. യോ വൈ മമാതിപരമാസുരവംശരാജ്ഞാമക്ഷൗഹിണീ ശതമപാനുദാത്മതന്ത്ര മൂനപദമാത്മനി പൗരുഷേണ സമ്പാദയൻ യദുഷു രമ്യമഭിപ്രദംഗം. യാ ആരാണോ വിടുന്നു, വൈ നിശ്ചയമായും, മമ എന്റെ, അതിപരം അത്യന്തം ഭാരപൂർണം അത്യന്തം ഭാരപൂർണം, ആസുരവംശ അവിശ്വാസികൾ രാജ്ഞാം രാജാക്കന്മാരുടെ അക്ഷൗഹിണി സൈന്യവ്യൂഹം ശതം അത്തരം നൂറുകണക്കിന് വ്യൂഹങ്ങൾ അപാനുദത് ഉന്മൂലനാശം വരുത്തി ആത്മതന്ത്ര പര്യാപ്തൻ ത്വാം അങ്ങേക്ക് ദുസ്തം അകപ്പെട്ടു. ഊനപദം നിൽക്കാനുള്ള നിൽക്കാൻ ശക്തി നഷ്ടപ്പെട്ട, ആത്മനി രംഗശക്തി, പൗരുഷേണ മുഖേന സമ്പാദയൻ നിർവഹണത്തിനായി യദുഷു രമ്യം മനോഹരമായ അഭിഭ്രത് സ്വീകരിച്ചു, അംഗം ശരീരം. വിവർത്തനം ഭാവാർത്ഥം ശിലപ്രഭുവാദ്, ജയ് ശിലപ്രഭുവാദ്. അല്ലയോ ധർമ്മരാജാവേ, നാസ്തികരായ രാജാക്കന്മാരുടെ അനാവശ്യമായ സേനാവ്യൂഹ സമാഹരണത്തിൽ ഞാൻ അതിഭാരം കൊണ്ട് പീഡിതയായിരുന്നു. എല്ലാവരും നാസ്തികരായ, അതായത് ഭഗവാനിൽ വിശ്വാസമില്ലാത്തവരായ രാജാക്കന്മാര് സ്വയം ജയിക്കാൻ വേണ്ടിയിട്ട് അനേകം സേനാവ്യൂഹങ്ങളെല്ലാം ഉണ്ടാക്കി ആ സേനാവ്യൂഹ സമാഹരണത്താൽ ഞാൻ അതിഭാരം കൊണ്ട് പീഡിതയായിരുന്നു. ഭൂമിദേവി ഭാരം കൊണ്ട് പീഡിതയായിരുന്നു. പരമദിവ്യോത്തമ പുരുഷന്റെ കൃപയാൽ ഞാൻ അതിൽ നിന്നും സ്വതന്ത്രയാക്കപ്പെട്ടു. അത് ഭഗവാൻ എന്ത് ചെയ്തു? അവരെ എല്ലാം തന്റെ ധാമത്തിലേക്ക് കൊണ്ടുപോയി. എല്ലാവരെയും ധാമത്തിലേക്ക് കൊണ്ടുപോയപ്പോ ഭൂമിദേവി സ്വതന്ത്രയാക്കപ്പെട്ടു. എന്തുകൊണ്ടാണ് ധാമത്തിലേക്ക് പോയത്? ഭഗവാൻ വധിച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഭഗവാന്റെ ലോകത്തിലേക്ക് പോകും. അതുപോലെ അങ്ങും എഴുന്നേറ്റ് നിൽക്കാനുള്ള ശക്തി പോലും ക്ഷയിച്ച് അതിദുരന്തത്തിലായിരുന്നു. ആകയാൽ അങ്ങേക്ക് ആശ്വാസമേകാനും കൂടിയാണ് ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയാൽ യദുവംശത്തിൽ അവതരിച്ചത്. രാജനോട് പറയണ, അങ്ങും അതിദുരന്തത്തിലായിരുന്നതുകൊണ്ട് അങ്ങേക്ക് ആശ്വാസമാകാനും കൂടിയാണ് ഭഗവാൻ തന്റെ അന്തരംഗ ശക്തിയാൽ യദുവംശത്തിൽ അവതരിച്ചത്. ഭാവാർത്ഥം: മറ്റുള്ളവരുടെ സന്തോഷം വിലയായി നൽകേണ്ടി വന്നാൽ പോലും ഇന്ദ്രിയ സംതൃപ്തിയിൽ അധിഷ്ഠിതമായ ജീവിതം ആസ്വദിക്കുവാൻ അസുരന്മാർ ആഗ്രഹിക്കുന്നു. ഈ അഭിലാഷം നിറവേറ്റാനായി അസുരന്മാർ, വിശേഷിച്ചും നാസ്തികരായ രാജാക്കന്മാർ അഥവാ രാഷ്ട്രഭരണാധിപന്മാർ, സമാധാനപൂർണമായ സമൂഹത്തിൽ യുദ്ധമുണ്ടാക്കാൻ എല്ലാവിധ മാരകായുധങ്ങളുമായി സ്വയം സജ്ജരാകാൻ പരിശ്രമിക്കുന്നു. അവരെന്ത് ചെയ്യും? സേനയൊക്കെ സജ്ജമാക്കി എപ്പോ വേണമെങ്കിലും യുദ്ധത്തിന് റെഡിയാണ് എന്ന മട്ടിൽ അവര് പരിശ്രമിക്കുന്നു. സ്വന്തം അധികാര ഉന്നമനം ഒഴികെ മറ്റൊന്നിലും അവർക്ക് താല്പര്യമില്ല. ആകയാൽ
ഭൂമിദേവിക്ക് അത്തരം അനാവശ്യ സേനാ സന്നാഹങ്ങളുടെ വർധനവ് അമിത ഭാരമായി അനുഭവപ്പെടുന്നു. ഭൂമിദേവിക്ക് അത് ഇത്രയധികം ആളുകളുടെ വർധനവ് ഭൂമിയിൽ ഭാരം അനുഭവപ്പെടുന്നു. ആസുര ജനസംഖ്യയുടെ വർധനവ് മൂലം ധാർമ്മിക തത്വങ്ങൾക്കും വിഘ്നമുണ്ടാകുന്നു. അതാണ് ധർമ്മരാജാവിനും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആസുര ജനസംഖ്യ കൂടുമ്പോൾ ധാർമ്മിക തത്വങ്ങൾക്ക് തടസ്സമുണ്ടാകുന്നു. തൽഫലമായി സ്വന്തം ഉന്നതിയിൽ മാത്രം അധിഷ്ഠിതമായ ആസുരിക സംസ്കാരത്തിന്റെ ക്രമക്കേടുകൾ കണ്ട് ലോക ജനത വിശേഷിച്ചോ ഭക്തന്മാർ അഥവാ ദേവന്മാർ അസന്തുഷ്ടരായി തീരുന്നു. ഈ ബുദ്ധിമുട്ട് കണ്ട് ദേവന്മാര് അസന്തുഷ്ടരായി തീരുന്നു. അത്തരം പരിതസ്ഥിതിയിൽ അനാവശ്യരായ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാനും യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാനും പരമദിവ്യോത്തമ പുരുഷൻ അവതരിക്കുന്നു. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ആരവതരിക്കും? ഭഗവാൻ. പരിത്രാണായ സാധൂനാം എന്നും പറഞ്ഞിട്ടുണ്ട് അല്ലെ. അത്തരം പരിസ്ഥിതിയിൽ അനാവശ്യരായ അസുരന്മാരെ ഉന്മൂലനം ചെയ്യാനും യഥാർത്ഥ ധാർമ്മിക തത്വങ്ങൾ പുനഃസ്ഥാപിക്കാനും പരമദിവ്യോത്തമ പുരുഷൻ അവതരിക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ദൗത്യം ഇതായിരുന്നു. അത് അവിടുന്ന് പൂർത്തീകരിച്ചു. ശ്ലോകം 35. കാവാസഹേദ വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിത വൽഗുജൽപൈ സ്ഥൈര്യം സമാനമഹരൻ മധുമാനിനീനാം മാതാജി ഒന്നും കേൾക്കുന്നില്ല മാതാജി കേൾക്കുന്നില്ല. ഹരേ കൃഷ്ണ. ശ്ലോകം വായിച്ച കേട്ടില്ല. ശ്ലോകം ഒന്നും കേട്ടില്ല. ഇപ്പൊ കേൾക്കട്ടോ? ഇപ്പൊ കേൾക്കുന്നുണ്ട്. കാവാസഹേദ വിരഹം പുരുഷോത്തമസ്യ പ്രേമാവലോകരുചിരസ്മിത വൽഗുജൽപൈ സ്ഥൈര്യം സമാനമഹരം മധുമാനിനീനാം രോമോത്സവോ മമ യദംഘ്രിവിടങ്കിതായ. ആര്? വാ സഹേദ സഹിക്കാൻ കഴിയുക. വിരഹം വിരഹം പുരുഷ ഉത്തമസ്യ പരമദിവ്യോത്തമ പുരുഷന്റെ പ്രേമ അവലോക ഈ വീക്ഷണം രുചിരസ്മിത ഹൃദ്യമായ മന്ദഹാസം മന്ദഹാസം വൽഗുജൽപൈഹി അർത്ഥനകൾ സ്ഥൈര്യം സമാനം അഹരത് മധു പ്രേമഭാജനങ്ങളെ മാനിനീനാം സത്യഭാമയെ പോലുള്ള സ്ത്രീകൾ. രോമ ഉത്സവ സന്തോഷത്താൽ രോമാഞ്ചമണിയുക. മമ ആരുടെ പാദങ്ങളിൽ പിടങ്കിയതായ വിവർത്തനം ഭാവാർത്ഥം ജയ്സല്ല പ്രഭുപാദ്. ആകയാൽ ആ പരമദിവ്യോത്തമ പുരുഷന്റെ വിരഹത്താലുള്ള കഠോര വേദന സഹിക്കാൻ ആർക്കാണ് കഴിയുക? അങ്ങനെ അത്രയും ഭൂമിക്ക് ഭാരമൊക്കെ കുറച്ച് എല്ലാം ഇതിനും വന്ന ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ആ വിരഹത്താലുള്ള കഠോര വേദന സഹിക്കാൻ ആർക്കാണ് കഴിയുക? ഹൃദയംഗമമായ അർത്ഥനകളാലും ഹൃദ്യമായ കടാക്ഷത്താലും പ്രേമപൂർണമായ മധുര മന്ദഹാസത്താലും സത്യഭാമയെ പോലുള്ള തന്റെ പ്രേമഭാജനങ്ങളുടെ ഗൗരവത്തെയും വികാര തീവ്രമായ കോപത്തെയും കീഴ്പ്പെടുത്തുവാൻ ഭഗവാന് കഴിഞ്ഞിരുന്നു. ഭഗവാൻ എല്ലാവരെയും അതുപോലെ ഓരോ കടാക്ഷത്താലും പ്രേമപൂർണമായ മധുര മന്ദഹാസത്താലും സത്യഭാമയെ പോലുള്ള തന്റെ പ്രേമഭാജനങ്ങളുടെ ഗൗരവത്തെയും വികാര തീവ്രമായ
സകലത്തെയും കീഴ്പ്പെടുത്തുവാൻ ഭഗവാന് കഴിഞ്ഞിരുന്നു. എൻ്റെ പ്രതലത്തിൽ കൂടി, അതായത് ഭൂമിദേവിയാണ് അങ്ങനെ പറയുന്നത്, എൻ്റെ പ്രതലത്തിൽ കൂടി, അതായത് ഭൂപ്രതലത്തിൽ അദ്ദേഹം സഞ്ചരിക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ പാതാരവിന്ദ ധൂളികളിൽ ആമഗ്നയാകും. അത്രയും ഭാഗ്യം ചെയ്തതാണ് ഭൂമിദേവി. അങ്ങനെ എന്നിൽ രോമഹർഷം പോലെ, എന്തായാലും രോമാഞ്ചമണിയോ, രോമഹർഷം പോലെ കാണപ്പെട്ടിരുന്ന പുല്ലുകളാൽ ഞാൻ സമൃദ്ധമായി ആവൃതയാകുമായിരുന്നു. ഭൂമിയിൽ നിറയെ പച്ചപ്പായിരുന്നു. പുല്ലുകളൊക്കെ, ചെറുതായ പുല്ലുകൾ ഇങ്ങനെ നിരന്നു നിൽക്കുമ്പോൾ അവിടെ ഒരു സന്തോഷം, പച്ചപ്പാണ് ഉണ്ടാവുക. അതുപോലെ സമൃദ്ധമായി, ഐശ്വര്യ സമൃദ്ധമായ ആവൃതമാകുകയായിരുന്നു. ഭാവാർത്ഥം: ഭഗവാൻ കൊട്ടാരത്തിൽ നിന്നും വിട്ടു നിൽക്കുന്ന വേളയിൽ ഭഗവാനും അവിടുത്തെ ആയിരക്കണക്കിന് പത്നിമാർക്കും തമ്മിൽ വിരഹം അനുഭവപ്പെടാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഭഗവാനും ഭൂമിയും തമ്മിലുള്ള ബന്ധത്തെ പരിഗണിക്കുമ്പോൾ അവിടുന്ന് ഭൂപ്രതലത്തിൽ കൂടി തന്റെ പാതാരവിന്ദങ്ങളാൽ സഞ്ചരിക്കുമായിരുന്നു. ആകയാൽ ഭൂമിദേവിയും ഭഗവാനും തമ്മിലുള്ള വേർപാടിന് സാധ്യതയേ ഇല്ല. കൊട്ടാരത്തിലായിരിക്കുമ്പോഴായാലും പുറമേ വന്നാലും ഭൂമിദേവി എല്ലായിടത്തുണ്ട്. ആ ഭൂമിദേവിക്ക് അനുഗ്രഹം നൽകിക്കൊണ്ടാണ് ഭഗവാന്റെ പാതാരവിന്ദങ്ങള് ആ ഭൂമിദേവിയിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. അപ്പൊ പാതാരവിന്ദങ്ങളാൽ സഞ്ചരിക്കുമായിരുന്നു. ആകയാൽ ഭൂമിദേവിയും ഭഗവാനും തമ്മിലുള്ള വേർപാടിന് സാധ്യതയില്ല. ആകയാൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് യാത്രയാകാനായി ഭൂതലം ഉപേക്ഷിച്ചപ്പോൾ ഭൂമിദേവിയുടെ വിരഹദുഃഖം കൂടുതൽ തീവ്രമായിരുന്നു. ശ്ലോകം 36. തയോരേവം കഥയതോ പൃഥിവി ധർമ്മയോസ്തദാ പരീക്ഷിത് നാമ രാജർഷി പ്രാപ്ത പ്രാചീൻ സരതി. അങ്ങനെ അവിടേക്ക് ആര് വരികയാണ്? പരീക്ഷിത് മഹാരാജാവ് വരുന്നത്. കേൾക്കണുണ്ടോ മാതാജി? ഉണ്ട് മാതാജി, കേൾക്കുന്നുണ്ട്. തയോരേവം കഥയതോ പൃഥിവി ധർമ്മയോസ്തദ. പൃഥ്വി ദേവിയും ധർമ്മരാജാവും ഇങ്ങനെ കഥകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന നേരത്ത് പരീക്ഷിത് നാമ രാജർഷി പ്രാപ്ത പ്രാചീം സരസ്വതിയും തയോ അവർക്കിടയിൽ ഏവം കഥയതോ സംഭാഷണത്തിലേർപ്പെട്ടു. പൃഥിവി ഭൂമി ധർമ്മയോ ധർമ്മരാജാവും തഥാ ഭൂമിയും ധർമ്മരാജാവും ഇങ്ങനെ ഓരോ കഥകളും വിഷമങ്ങളും പങ്കുവെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരീക്ഷിത്ത് എന്ന് പേരായ രാജർഷി രാജഋഷി പ്രാപ്ത രാജഋഷി ഋഷി തുല്യനായ രാജാവ് പ്രാചീം പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന സരസ്വതിയും ഈ നദിയുടെ തീരത്ത് ആര് വന്നു? പരീക്ഷിത് മഹാരാജാവ് വന്നു. ഭൂമിദേവിയും ധർമ്മരാജനും അപ്രകാരം സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കെ രാജർഷിയായ പരീക്ഷിത് മഹാരാജാവ് പൂർവ്വദിക്കിലേക്ക് ഒഴുകുന്ന സരസ്വതി നദിയുടെ തീരത്തെത്തി. അതാണ് പറയണത്. അപ്പൊ ഋഷി തുല്യനാണ് അന്നത്തെ രാജാക്കന്മാരെ പരീക്ഷിത് മഹാരാജാവ് പ്രത്യേകിച്ചും. ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലെ തീർന്ന നമ്മുടെ ശ്രീമദ് ഭാഗവതം പ്രഥമ സ്കന്ധത്തിലെ പരീക്ഷിത് കലിയുഗത്തെ ഇങ്ങനെ സ്വീകരിച്ചു എന്ന 16-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം ഇങ്ങനെ സമ്പൂർണമാകുന്നു. ഇനി എൻ്റെ ആണെങ്കിൽ ബുക്കില്ല. ഇനി നമ്മൾക്ക് ഇന്ന് ഇതിലുള്ള ശ്ലോകം വേണമെങ്കിൽ ഒന്ന് എല്ലാവർക്കും വായിക്കാം. ഇപ്പൊ 10 മിനിറ്റ് കഴിയും. അപ്പൊ ഇന്നത് അത് തീർക്കാം. ഈ അധ്യായത്തിലെ ശ്ലോകം അങ്ങ് ഓരോരുത്തരെയാണോ മാതാജി? എവിടെ എന്താ? 16-ലെയോ? അധ്യായം 16-ലെ ഒരു 34 ശ്ലോകത്തോളം ഉണ്ട്. അത് സ്പീഡില് ഓരോരുത്തര് അങ്ങ് വായിച്ചാല് എല്ലാരും വായിക്കണം. ഓക്കെ, വായിക്കട്ടെ. വായിച്ചോളൂ. 16 പരീക്ഷിത്ത് കലിയുഗത്തെ എങ്ങനെ എടുക്കുന്നു? ശ്ലോകം 1. സൂത ഉവാച തഥ പരീക്ഷിത് ദ്വിജവൈദ്യ ശിക്ഷയാ മഹീ മഹാഭാഗവതാ ചചാസഹ യഥാ ഹി സൂര്യ
സൂത്യ അഭിജാത കോവിദഃ സമാദിശൻ വിപ്രമഹത് ഗുണത്തത. വിവർത്തനം വായിക്കട്ടെ മാതാജി? വേണ്ട. വിവർത്തനം വായിച്ചാൽ തീരില്ല ശ്ലോകം. മാത്രം അടുത്ത ആള് വായിച്ചോളൂ. അല്ലെ വിവർത്തനം കൂടി വായിച്ചോളൂ, അപ്പോഴേ എന്തെങ്കിലും മനസ്സിലാവുള്ളൂ. ശ്രീല പ്രഭുപാദക്ക് ജയ്. സൂതഗോസ്വാമി പറഞ്ഞു, അല്ലയോ വിദ്വാൻമാരായ ബ്രാഹ്മണ ശ്രേഷ്ഠരെ, അനന്തരം മഹാരാജാവ് പരീക്ഷിത്ത് മഹാഭാഗവതൻ എന്ന നിലയിൽ ദ്വിജശ്രേഷ്ഠരായ ബ്രാഹ്മണരുടെ ഉപദേശപ്രകാരം അഖില ഭുവനവും ഭരിക്കാൻ ആരംഭിച്ചു. അദ്ദേഹത്തിന്റെ ജനന സമയത്ത് ജ്യോതിഷ പണ്ഡിതന്മാർ പ്രവചിച്ച ഉത്കൃഷ്ടമായ ഗുണങ്ങൾക്കനുസരിച്ച് അദ്ദേഹം ഭരണം നിർവഹിച്ചു. വസന്ത മാതാജി വായിച്ചോ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 2. മാതാജി ഓരോരുത്തരുടെ പേര് പെട്ടെന്ന് പറയണേ. ഉത്തരസ്യ തനയാം ഉപയേമ ഇരാവതീം ജനമേജയാദിംശ ചതുരസ്തസ്യാം ഉത്പാദയത് സുതാൻ. ഹരേ കൃഷ്ണ. വിവർത്തനം ശ്രീല പ്രഭാതയ്ക്ക് ജയ്. പരീക്ഷിത് മഹാരാജാവ് ഉത്തര രാജാവിന്റെ പുത്രിയെ പരിണയിക്കുകയും മഹാരാജാവ് ജനമേജയൻ ആദിയായ 4 പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. ഹരേ കൃഷ്ണ. മാതാജി വായിക്കട്ടെ. ഭഗവതേ വാസുദേവായ. ശ്ലോകം 3. അജഹാരാശ്വമേധാസ്ത്രീൻ ഗംഗയാം ദുരിദക്ഷിണാൻ ശാരദ്വം ഗുരും കൃത്വാ ദേവായത്രാക്ഷിഗോചരഃ. വിവർത്തനം പ്രഭുപാദർക്ക് ജയ. മാർഗനിർദ്ദേശം നൽകുന്ന തന്റെ ആത്മീയ ഗുരുവായി കൃപാചാര്യരെ തിരഞ്ഞെടുത്ത ശേഷം പരീക്ഷിത് മഹാരാജാവ് ഗംഗാ നദീതീരത്ത് 3 അശ്വമേധ യാഗങ്ങൾ നടത്തി. പങ്കെടുത്തവർക്ക് ധാരാളം പാരിതോഷികങ്ങൾ നൽകിയാണ് അവ നിർവഹിച്ചത്. മാത്രമല്ല ഈ യാഗങ്ങളിൽ സാമാന്യ ജനത്തിന് പോലും ദേവന്മാരെ ദർശിക്കുവാൻ കഴിഞ്ഞിരുന്നു. ഹരേഷ്ണ മാതാജി പ്രണാമം. മാതാജി ഞാൻ വായിക്കട്ടെ. വായിച്ചോളൂ. ഓ നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 16 ശ്ലോകം 4. നിജഗ്രാഹൗജസവീര കലിം ദിഗ്വിജയേ ക്വചിത് നൃപലിംഗധരം ശുദ്രം ക്നദം ഗോമിഥുനം പദ. വിവർത്തനം ശ്രീല പ്രഭുപാദക്ക് ജയ്. ഒരിക്കൽ പരീക്ഷിത് മഹാരാജാവ് ദിഗ്വിജയത്തിനായി പോകുമ്പോൾ ശൂദ്രനേക്കാളും താഴ്ന്നവനായ കലിപുരുഷൻ ഒരു രാജാവിനെ പോലെ കപടവേഷം ധരിച്ച് ഒരു കാളയുടെയും പശുവിന്റെയും കാലിൽ ക്ഷതമേൽപ്പിച്ച് ദ്രോഹിക്കുന്നത് കാണാനിടയായി. ഉടൻ തന്നെ അദ്ദേഹം ഉചിതമായ ശിക്ഷ നൽകാനായി അവരെ പിടിച്ചടക്കി. ഹരേ കൃഷ്ണ പ്രണാമം. ഓം നമോ ഭഗവതേ വാസുദേവായ. വായിക്കട്ടെ. വായിച്ചോളൂ. അധ്യായം 16 ശ്ലോകം 5. ശൗനക ഉവാച തസ്യ ഹേതോർനിജഗ്രാഹ കലീം ദിഗ്വിജയേ നൃദ്ദേവ ചിന്ന ദൃക് ശൂദ്രഗോസൗ ഗാം യാ പദഹാന യത്കഥ്യതാ മഹാഭാഗ യദി കൃഷ്ണകഥാശ്രയം. വിവർത്തനം ശ്രീല പ്രഭുപാദർക്ക് ജയ്. ശൗനക ഋഷി പ്രകാരം ആരാഞ്ഞു. ശൂദ്രനേക്കാൾ താഴ്ന്നവനും രാജാവിനെ പോലെ കപടവേഷം ധരിച്ചവനും പശുവിനെ കാലിൽ പ്രഹരിച്ചവനുമായ അവനെ എന്തുകൊണ്ടാണ് മഹാരാജാവ് പരീക്ഷിത്ത് ശിക്ഷിക്കുക മാത്രം ചെയ്തത്? അവയെല്ലാം ശ്രീകൃഷ്ണ ഭഗവാനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിൽ ദയവായി വിവരിച്ചാലും. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. അധ്യായം 16 ശ്ലോകം. പ്രഭു വായിക്കട്ടെ. ശ്ലോകം 6. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥവാസ്യ പദാംഭോജ മകരന്ദലിഹാം സദാം കിമന്യേ രസദാല പൈരായുഷേ യത് സദ്യഃ. വിവർത്തനം ശ്രീ പ്രഭാത് ജയ്. അഥവാ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ നിന്ന് ലഭ്യമാകുന്ന മകരന്തം നുകർന്ന പരിചിതമായ ഭഗവത് ഭക്തരെ സംബന്ധിക്കുന്ന വിഷയങ്ങൾ ദയവായി വർണ്ണിച്ചാലും. ഒരുവന്റെ അമൂല്യമായ ജീവിതം വെറുതെ പാഴാക്കി കളയുന്ന വിഷയങ്ങളിൽ എന്താണ് പ്രയോജനം? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. അധ്യായം 16 ശ്ലോകം 7. ക്ഷുദ്രായുഷാം നൃണാമംഗമർത്യനാം മൃതനിശ്ചതാം ഇഹോപഹൂതോ ഭഗവാൻ മൃത്യുഷാമിത്ര കർമ്മണി. വിവർത്തനം ശ്രീല പ്രഭുപാദ് ജയ്. അല്ലയോ സൂതഗോസ്വാമി, മനുഷ്യരിൽ ചിലർ മരണത്തിൽ നിന്നും സ്വതന്ത്രരായി ശാശ്വത ജീവിതം ആഗ്രഹിക്കുന്നു. അവർ മൃത്യുവിന്റെ നിയന്താവായ യമരാജനെ ആരാധിച്ച് മരണ നടപടികൾക്ക് വിധേയമാകുന്നതിൽ നിന്നും രക്ഷപ്പെടുന്നു. ഹരേഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 8. ന കശ്ചിന്മ്രിയതേ താവത് യാവദാസ്തായിഹാന്തകാഃ ഏതദർത്ഥം ഹി
ഭഗവാനാഹൂത പരമഹർഷഭിः അഹോ നൃലോകേ പീയതേ ഹരിലീലാമൃതം വജഃ. വിവർത്തനം. ശ്രീല പ്രഭുപാദർ കീ ജയ്. ഏവരുടെയും മരണത്തിന്റെ കാരണഭൂതനായ യമരാജൻ ഇവിടെ സന്നിഹിതനായിരിക്കുന്നിടത്തോളം ആർക്കും മരണത്തെ അഭിമുഖീകരിക്കേണ്ടി വരികയില്ല. ഋഷി ശ്രേഷ്ഠന്മാർ മരണത്തിന്റെ നിയന്താവും ഭഗവത് പ്രതിനിധിയുമായ യമരാജനെ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൈപ്പടിയിലുള്ള ജീവജാലങ്ങൾ അതീന്ദ്രിയമായ ഭഗവത് ലീല ആഖ്യാന രൂപത്തിലുള്ള മൃത്യുവിനെ വെല്ലുന്ന കഥാമൃത ശ്രവണത്തിന്റെ ഈ അനുകൂല്യം പ്രയോജനപ്പെടുത്തണം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. അടുത്ത ആള് ഹരേ ചൊല്ലിക്കോ. കൃഷ്ണ മാതാജി. ഹരേ ശ്ലോകം കൃഷ്ണ. അധ്യായം 16 ശ്ലോകം 9. മന്ദസ്യ മന്ദപ്രജ്ഞസ്യ വയോ മന്ദായുഷശ്ച വൈ നിദ്രയാ ഹ്രിയതേ നക്തം ദിവാച വ്യർത്ഥ കർമ്മഭിഃ. വിവർത്തനം. ശ്രീല പ്രഭാത് കി ജയ്. ക്ഷുദ്രബുദ്ധികളും അല്പായുസുകളുമായ മഠേരായ മനുഷ്യർ രാത്രി ഉറങ്ങിയും പകൽ ദുർവൃത്തമായ പ്രവൃത്തികളിൽ ഏർപ്പെട്ടും സമയം ചെലവഴിക്കുന്നു. ഹരേ കൃഷ്ണ മാതാജി. ഹരേ ഹരേ കൃഷ്ണ. ഉഷാകുമാരി മാതാജി ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. അധ്യായം 16 ശ്ലോകം 10. സൂത ഉവാച യഥാ പരീക്ഷിത് കുരുജാംഗലേ വസത് കലിം പ്രവിഷ്ടം നിജ ചക്രവർത്തിതേ നിശമ്യ വാർത്താമനിധി പ്രിയാം തതഃ സരാസനം സംയുഗ ചണ്ഡിരാദദേ. ഹരേ കൃഷ്ണ. വിവർത്തനം. ശ്രീല പ്രഭുപാദ കീ ജയ്. സൂത ഗോസ്വാമി പറഞ്ഞു, പരീക്ഷിത്ത് മഹാരാജാവ് കുരു സാമ്രാജ്യത്തിന്റെ രാജധാനിയിൽ വസിച്ചുകൊണ്ടിരുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ രാജ്യത്തിന്റെ അധികാരാതിർത്തിക്കുള്ളിൽ കലിയുഗ ലക്ഷണങ്ങൾ നുഴഞ്ഞു കയറുവാൻ ആരംഭിച്ചു. ഇതേക്കുറിച്ച് ശ്രവിച്ച അദ്ദേഹത്തിന് അതത്ര സുഖകരമായി തോന്നിയില്ല. എങ്കിലും ഇത് അദ്ദേഹത്തിന് പോരാടാനുള്ള ഒരു അവസരം ഒരുക്കി കൊടുത്തു. അദ്ദേഹം തന്റെ ധനുസ്സും ശരങ്ങളും ഏന്തി ആയോധന നടപടികൾക്ക് സ്വയം സജ്ജനായി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ചൊല്ലിക്കോ. അധ്യായം 16 ശ്ലോകം 11. സ്വലംകൃതം ശ്യാമതുരംഗയോജിതം രഥം മൃഗേന്ദ്രധ്വജമാസിരപുരാത് വൃദ്ധോരഥാശ്വദ്ധിവ പത്തിയുക്തയാ സ്വസ്തേനയാ ദിഗ്ഗിജായ നിർഗതഃ. വിവർത്തനം. ശ്രീല പ്രഭാതർ കി ജയ്. കറുത്ത കുതിരകളാൽ നയിക്കപ്പെടുന്ന രഥത്തിൽ പരീക്ഷിത്ത മഹാരാജാവ് ഉപവിഷ്ടനായി. അദ്ദേഹത്തിന്റെ കൊടിക്കൂറയിൽ സിംഹചിഹ്നം ഉണ്ടായിരുന്നു. അപ്രകാരം അലങ്കരിച്ച രഥത്തിൽ തേരാളികള്, അശ്വസേന, ഗജവീരന്മാർ, കാലാൾപ്പട എന്നിവയുടെ അകമ്പടിയോടെ ദിഗ്വിജയത്തിനായി അദ്ദേഹം രാജധാനിയിൽ നിന്നും പുറപ്പെട്ടു. ഹരേ കൃഷ്ണ. പ്രണാമം. ഹരേ കൃഷ്ണ. വിമല മാതാജി ആരാ അടുത്ത ചെല്ലാനുള്ള ചൊല്ലിക്കോ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. നമോ ഭഗവതേ വാസുദേവായ. ഭദ്രാശ്വം കേതുമാലം ച ഭാരതം ചോത്തരാൻ കുരൂൻ കിം പുരുഷാദീനി വർഷാണി വിജിത്യ ജഗ്രഹേ ബലിം. വിവർത്തനം. അനന്തരം പരീക്ഷിത്ത് മഹാരാജാവ് ഭദ്രാശ്വം, കേതുമാലം, ഭാരതം, ഉത്തരകുരു, കിം പുരുഷം തുടങ്ങിയ ഭൂലോകത്തിലെ സർവഭാഗങ്ങളും കീഴടക്കുകയും അതാത് പ്രദേശത്തിലെ രാജാക്കന്മാരിൽ നിന്നും കപ്പം ഈടാക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ശാന്ത മാതാജി ചൊല്ലിക്കോ. ഇല്ലേ? അധ്യായം 16. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 13 തൊട്ട് 15 വരെ. തത്ര തത്രോപക്ഷണാന്യാക്ഷവേഷാമഹാത്മനാം പ്രഗീയമാണാം ച യശാകൃഷ്ണസൂചകം ആത്മാനം ച പരിത്രാത്തമശ്വത്ഥാമാനോ അസ്ത്രതേജസഃ സ്നേഹം ച വൃഷ്ണീപാർത്ഥാനാം തേഷാം ഭക്തിം ച കേശവേ ദേവ്യാ പരമസന്തുഷ്ടാ വിജ്ഞാ ഇതരോജനഃ മഹാധനാനി വംശാസി ദദോഹാരൻ മഹാമനഃ. വിവർത്തനം വേറൊരാൾ വായിക്കരുത്. വേറൊരാൾ വായിച്ചോളൂ. വിവർത്തനം അവനില്ലേ. അയച്ചോട്ടെ മാതാജി. വായിച്ചോളൂ. വിവർത്തനം. വായിച്ചോ. രാജാവ് സന്ദർശിച്ച സ്ഥലങ്ങളിലൊക്കെ ഭഗവത് ഭക്തരായ തന്റെ പൂർവികരുടെ മഹിമകളെ കുറിച്ചും ശ്രീകൃഷ്ണ ഭഗവാന്റെ മഹനീയമായ കൃത്യങ്ങളെ കുറിച്ചും നിരന്തരം ശ്രവിച്ചു. മാത്രമല്ല, എപ്രകാരമാണ് ഭഗവാൻ അദ്ദേഹത്തെ അശ്വത്ഥമാവിന്റെ അസ്ത്രത്തിന്റെ ശക്തമായ താപത്തിൽ നിന്നും രക്ഷിച്ചതെന്നും ശ്രവിച്ചു. ഭഗവാൻ കേശവനോട് പൃഥ്വിയുടെ
സന്തതി പരമ്പരകൾക്കുള്ള മഹാഭക്തി ഹേതുവായി അവർക്കും വൃഷ്ണി വംശകർക്കും മധ്യേയുള്ള ഗാഢമായ പരസ്പര സ്നേഹത്തെക്കുറിച്ചും ജനങ്ങൾ പരാമർശിച്ചു. അത്തരം മഹാത്മ്യങ്ങൾ ആലപിച്ച ഗായകരിൽ പരമസന്തുഷ്ടനായ രാജാവിന്റെ സന്തോഷത്താൽ വിടരുകയും മഹാമനസ്കനായ അദ്ദേഹം അമൂല്യ കണ്ഠാഭരണങ്ങളും ഉടയാടകളും അവർക്ക് പാരിതോഷികമായി സമ്മാനിക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ മാതാജി. ഇന്ന് സമയം കഴിഞ്ഞു. അപ്പൊ നമ്മൾക്ക് ഇനി ഇതുപോലെ സമയം കിട്ടുമ്പോ ഇതുപോലെ ഒത്തു വരുമ്പോ നമ്മൾക്ക് ശ്ലോകം ചൊല്ലാം ട്ടോ. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേ